നമസ്കാരം ഫ്രണ്ട്സ്. അപ്പൊ ഇന്നത്തെ ഒരു വല്ലാത്തൊരു ചോദ്യമാണ് എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്. ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ ഹൗ മച്ച് ഇസ് ടു മച്ച്, അതായത് എപ്പോഴാണ് നമ്മളുടെ പാഷൻ ഒരു വട്ടായി മാറി എന്നുള്ള തീരുമാനം നമ്മളെടുക്കുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഗ്യാരേജാണ് ഇത്. അപ്പം നമ്മളുടെ ജീവിതത്തിലെ ആദ്യത്തെ വണ്ടിയാണിത്. ഇത് ഞാൻ ബാക്കി സ്വന്തമാക്കിയ ഒരുപാട് വണ്ടിയെ പോലെ ഇതെൻ്റെ ഫാമിലിയിലുള്ള വണ്ടിയായിരുന്നു. അതായത് എൻ്റെ കസിൻ ബ്രദർ ബ്രാൻഡ് ന്യൂ ഷോറൂമിൽ നിന്ന് ഇറക്കിയ വണ്ടിയാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫാമിലിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന ഒരു വണ്ടി. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ പുള്ളിക്ക് കാശ് കൊടുക്കാൻ റെഡിയായിരുന്നു, പക്ഷേ പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയില്ല. കാരണം പുള്ളിക്ക് എനിക്ക് ഈ വണ്ടിയോടുള്ള ഒരു ഇഷ്ടവും വാത്സല്യമൊക്കെ പുള്ളിക്ക് കറക്റ്റായിട്ട് അറിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത മെയിൻ വണ്ടി എന്ന് പറയുന്നത് എന്താ, ഇദ്ദേഹമാണ്. അപ്പം ഇത് നമ്മൾ റീബിൽഡ് ചെയ്തത് 2013-14 കാലഘട്ടത്തിലാണ്. അപ്പം എന്തായാലും ഒറിജിനൽ ജാപ്പനീസ് RX 100 RD 350 നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ട് വണ്ടിയും അതുകൊണ്ട് എൻ്റെ കയ്യിലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയ വണ്ടിയാണ് ഇത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ RD വാങ്ങുന്നതിന് മുമ്പേ വാങ്ങിയ വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് RD വാങ്ങിയത്. അപ്പോൾ ഇത് ഒരു ദിവസം ഇതേപോലെ ഓഫീസിൽ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് ഇന്ന് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു. ഒരു വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഏകദേശം ശനിയാഴ്ചയിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വണ്ടി നോക്കിയപ്പോൾ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചാടിക്കയറി ഇതിൻ്റെ സെല്ലറിന് ഒരു ഓഫർ കൊടുത്തു. പുള്ളി ആ ഓഫർ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. അന്ന് രാത്രി തന്നെയാണെന്ന് തോന്നുന്നു ഞാൻ പോയി ഈ വണ്ടി പൊക്കാൻ നോക്കി. രാത്രി വണ്ടി കാണാനേ പറ്റുള്ളൂ, പൊക്കിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു. പക്ഷേ എനിക്കെന്തായാലും അത് തൃപ്തിയായില്ല. എന്നാലും എങ്ങനെയൊക്കെയോ ഞാൻ പുള്ളി എന്നെ കൺവിൻസ് ചെയ്ത് എന്നെ വീട്ടിൽ പറഞ്ഞു വിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ പോയി വണ്ടി നോക്കിയപ്പോഴത്തേക്ക് ടാങ്കിൽ ഒരു വലിയ ഓട്ട. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കേബിളൊക്കെ സ്റ്റക്കായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആ ചുറ്റുവട്ടത്തിൽ തന്നെ കുറച്ച് കറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ കിട്ടി. അങ്ങനെ എൻ്റെ പാർട്സ് എല്ലാം ഒപ്പിച്ച്, ടാങ്കല്ല ബാക്കി പാർട്സ് എല്ലാം ഒപ്പിച്ച് ഈ വണ്ടി ഞാൻ ഓടിച്ചാണ് വീട്ടിൽ വന്നത്. അപ്പം ഇത് കുണ്ടമൻ കടവെന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വാങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞാൽ കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലം വരെ ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഓടിച്ചുകൊണ്ട് വന്നത്. പണ്ട് ഞാൻ കുളത്തൂരായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഈ വണ്ടി ഈ പറഞ്ഞ പോലെ ഞാൻ വാങ്ങി എൻ്റെ സ്വന്തം പൈസ കൊടുത്തിട്ട് ആദ്യമായിട്ട് വാങ്ങിയ ഒരു വണ്ടിയായിരുന്നു. അപ്പം എനിക്ക് ഈ വണ്ടിയോട് ഒരു പ്രത്യേക വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ ഒരു ഈ വണ്ടി റീസ്റ്റോർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ഇതിൻ്റെ പാർട്സ് കിട്ടാൻ എളുപ്പമല്ല. ഫോർ എക്സാമ്പിൾ മാനിഫോൾഡ്, പിന്നെ അതാ ഈ കാണുന്ന സ്വിച്ച്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇല്ലായിരുന്നു. പിന്നെ മിറർ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതുമില്ല. പിന്നെ മാസ്ക്, ഒറിജിനൽ മാസ്കിന് വേണ്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മുട്ടത്തറ ഒരു ആക്രിക്കടക്കാരനുണ്ട്. അപ്പോൾ പുള്ളിയുടെ അവിടെ നമ്മളിങ്ങനെ പതുക്കെ നിന്ന് കുറി കുറി നിന്ന് അവസാനം പുള്ളി ഒരെണ്ണം നമുക്ക് തരാമെന്നുള്ള കാര്യം ഏറ്റവും, അതിന് മുമ്പ് പുള്ളി ഇല്ല ഇതൊന്നും കൊടുക്കാനുള്ളതല്ല, ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. 8-10 എണ്ണം ഉണ്ടായിരുന്നു അന്ന്. അപ്പം അങ്ങനെ കുറുകി കുറുകി നിന്ന് വാങ്ങിയ സാധനമാണിത്. അപ്പം അങ്ങനെ ഈ സാധനം റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞപ്പം ഇതെന്തായാലും വെക്കാൻ പറ്റില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ഈ സാധനം എന്നെ തേടി തിരിച്ചു വന്നു. അതിൻ്റെ കഥ വേറെയാണ്, അത് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടേതാ ഈ RX 100 കാട്ടി മുമ്പ് ഇതാ അവിടെ ഒരു 135 5-speed ടാങ്ക് ഇരിക്കുന്നു. അപ്പോൾ ആ വണ്ടി ഞാൻ ഫുൾ റീബിൽഡ് ചെയ്തു. അതും ഇതേപോലെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. അപ്പം പുള്ളിയുടെ RD 350 കുറച്ച് സാധനങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തു. അതായത് പുള്ളി കാശ്മീരിലാണ്, അപ്പോൾ അവിടെ നിന്ന് പുള്ളി സാധനങ്ങൾ ഇങ്ങോട്ട് കൊറിയർ ചെയ്ത് തരും.
അപ്പം ഞാനത് ഫിക്സ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് തിരിച്ച് കാഴ്ച കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്ത് ഒരു മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം നോക്കുമ്പം ഒരു കൊറിയർ വരെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, സാർ വണ്ടി എവിടെയാണ് കൊണ്ടുവരേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, ഏത് വണ്ടി? അല്ല സാർ, സാറിന് ഒരു വണ്ടി കശ്മീരിൽ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയണമെന്നറിയില്ല. അപ്പം അങ്ങനെ ആ വണ്ടി ഞാൻ സ്വന്തമാക്കി. ഇപ്പം നമ്മളുടെ ചാനലിലെ ഒറിജിനൽ പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആ വണ്ടി ഫുൾ കംപ്ലീറ്റ് വണ്ടിയായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ പതുക്കെ ഓരോ സാധനങ്ങൾ അതിൽ നിന്ന് എടുത്ത് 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 അതിനെ പൊളിച്ച്, ഇപ്പം ടാങ്ക് അവിടെ, എന്താ ചേസ് അവിടെ. അപ്പം ഇതിനെന്തായാലും അടുത്ത റീബിൽഡ് ചെയ്യാൻ തുടങ്ങുന്ന ഇതിനെയാണ്. എന്നാലും അത് നമ്മുടെ കഥയിൽ വളരെ പ്രധാനമായ ഒരു അതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ RX-Z, അപ്പോൾ ഇത് കോളേജിലെ പ്രേമം, അങ്ങനെ ഇത് കളയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വണ്ടി സ്വന്തമാക്കി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ കാണുന്ന വണ്ടികളിൽ നമ്മൾ നമ്മളുടെ സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പം നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ ഏറ്റവും നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചിട്ടുള്ള വണ്ടികളാണ് ഇന്നത്തെ കാലത്ത് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഉദാഹരണത്തിന്, ഇപ്പം കുറച്ച് വർഷം മുമ്പേ, ഒരു 4 വർഷം മുമ്പേ RD 350 എന്ന് പറയുന്നത് പെട്ടെന്നാണ് കയറി റേറ്റ് കൂടിയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 7.5-8 വർഷം മുമ്പേ RD 350 എന്ന് പറയുന്ന 50,000-60,000 രൂപയ്ക്ക് വണ്ടി ഉണ്ടായിരുന്നു ബുക്കും പേപ്പറുള്ള. പക്ഷെ പിന്നെ അത് ഒരു കയറ്റം കയറി, ഇപ്പോൾ ഏകദേശം പോയി 3.5-4 ആ റേഞ്ചിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മളുടെ RX-Z അങ്ങനെയല്ല. അപ്പോൾ അതെന്ന് പറയുന്ന ഇപ്പോൾ കയറിക്കോണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ആ ഒരു ജനറേഷൻ ആദ്യം ഇതിനെ ഇഷ്ടപ്പെടുന്ന ഒരു ജനറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ ആഗ്രഹങ്ങളൊക്കെ തീർത്തു. പിന്നെ RD 350 വാങ്ങണം എന്ന ആഗ്രഹമുള്ള കുറേ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുണ്ട്. പക്ഷെ അവർക്ക് ശരിക്കും അറിയത്തില്ല അവരെന്താണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തിലോട്ടാണ് അവരെടുത്ത് ചേടുന്നതെന്ന്. അപ്പോൾ അത് കാരണം ജനറലി ഇതിൻ്റെ മാർക്കറ്റ് കുറച്ച് ലോ ആണ്. മാത്രമല്ല, ഇപ്പോൾ എന്ത് സാധനം വാങ്ങിച്ചാലും വില കൂടുതൽ. ഇപ്പോൾ ഈ ബീഡിങ് തന്നെ 3,500 രൂപയാണ് മീറ്റർ. ഇത് ഇപ്പം ഞാൻ മോഡിഫൈ ചെയ്ത മീറ്ററാണ്. പക്ഷേ ഡൽഹിയിൽ നിന്ന് വരുന്ന ചാത്തൻ മീറ്ററിന് തന്നെ ഏകദേശം ഇപ്പം 4,000-4,500 രൂപയാണ് ചോദിക്കുന്നത്. സിലിണ്ടറിന്, ചൈനീസ് സിലിണ്ടറിന് ഇപ്പോൾ 15,000 ആണ്. ഇപ്പം കാർബറേറ്റേഴ്സ് കിട്ടാനില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് സത്യം പറഞ്ഞാൽ കൈപൊള്ളുന്ന പരിപാടിയാണ്. പക്ഷെ അതേസമയം RX-Z ആൾക്കാർക്ക് തോന്നും കുറച്ചുകൂടെ പണിയാൻ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ബോഡി പാനൽസ് എല്ലാം അവൈലബിളാണ്. ടാങ്ക് കിട്ടത്തില്ല, ബാക്കി എല്ലാം അവൈലബിളാണ്. മാസ്ക്, വൈസർ, പിന്നെ അതിൻ്റെ ബെലി പാൻ, ഫ്രണ്ട് ബാക്ക് മഡ് ഗാർഡ്സ്, പിന്നെ ടെയിൽ പാനൽ, എല്ലാം ടെയിൽ ലൈറ്റ് എല്ലാം അവൈലബിളാണ് ഇപ്പം. അപ്പോൾ അത് കാരണം ആൾക്കാർ ഇതിലോട്ട് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളുടെ 135 5 സ്പീഡ് ഇതേപോലെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയതുകൊണ്ട് അതിനകത്തും ഇപ്പം റേറ്റ് കൂടി വരുന്നുണ്ട്. അപ്പം ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ 5 സ്പീഡ് RX-Z എടുക്കരുത്, 4 സ്പീഡും എടുക്കരുത്. നിങ്ങൾ എടുക്കേണ്ടത് 135 5 സ്പീഡാണ്. അതിനിപ്പം മാർക്കറ്റ് ആ ലെവലിൽ കയറി വന്നിട്ടില്ല. പക്ഷേ അത് ഏകദേശം ഈ പറഞ്ഞ പോലെ RX-Z മാർക്കറ്റിലോട്ട് വരും. ഇപ്പം ചില വണ്ടികളൊക്കെ 2,50,000 രൂപയൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് RX 135 5 സ്പീഡിന് വരാൻ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. അത്ര എത്തിയില്ലെങ്കിലും അതിനടുത്ത്. അപ്പോൾ ഇപ്പോൾ വില കുറവാണ്. അപ്പോൾ അത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ആയിരിക്കും. അപ്പോൾ അങ്ങനെ എനിക്കിതൊന്നും ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, കാരണം ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് വിൽക്കുന്ന പരിപാടി എനിക്കില്ല. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാ വർഷവും ഒരു സുസൂക്കിയുടെ വണ്ടി വാങ്ങും. മിക്കവാറും ഷോഗണാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ വർഷത്തിൽ എനിക്ക് ഈ ഷാവലിൻ ഒരാൾ ഫോട്ടോസ് അയച്ചു തന്നു. അത് കണ്ടതോടെ എൻ്റെ പിന്നെ കൺട്രോൾ വിട്ട്. എനിക്കെന്തായാലും ഈ കളറായതുകൊണ്ട് എനിക്ക് വണ്ടി എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഈ വണ്ടി സ്വന്തമായിട്ട് കാണാതെ എൻ്റെ ഒരു ഫ്രണ്ടിനെ പറഞ്ഞു വിട്ടിട്ടാണ് എടുത്ത കൊച്ചിന്ന്. എടുത്തപ്പോൾ വണ്ടി ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ആ കൂടെ മോശമായിരുന്നു. ഇപ്പം ഇതിൻ്റെ സീറ്റൊക്കെ കാക്ക കുത്തി കയറിയിട്ടുണ്ട്. അത് എന്തായാലും പുതിയ കവർ ഇടണം, അത് വലിയ വിലയില്ല, 150 രൂപ 200 രൂപയാവുള്ളൂ. അപ്പോൾ അതെന്തായാലും ചെയ്യണം. പക്ഷേ ഈ ഒരു വണ്ടി ഈ ഒരു ലെവലിൽ എത്തിക്കാനായിട്ട് ഒരുപാട് ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ഓരോ ചെറിയ ചെറിയ സാധനങ്ങളും അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഒന്നും നശിപ്പിക്കാൻ പാടില്ല, ഒറിജിനാലിറ്റി കളയാൻ പാടില്ല. ഇപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെ സീറ്റും
ഇതിൻ്റെ സീറ്റും കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ സമുറായി ഷോഗൻ ചാവലിന് ഏത് വണ്ടിക്ക് സീറ്റ് അടിക്കാൻ പോയാലും ഈ പാറ്റേണിലാണ് കിട്ടുന്നത്. അത് ആ പാറ്റേണിൽ കിട്ടണമെങ്കിൽ എളുപ്പമല്ല. അപ്പോൾ ഞാൻ പിന്നെ അത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് അതിൻ്റെ ഫോട്ടോസ് കാണിച്ച് കറക്റ്റാക്കി ആ സാധനം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ ചെയ്തു തന്നു. അപ്പം ഈ ഒരു വണ്ടി എന്തായാലും ഞാൻ കൊടുക്കാനാണ് വാങ്ങിച്ചത്, കാരണം ഇത് നമ്മളുടെ സൂപ്പർ ബൈക്ക് സീരീസിലായിരുന്നു. അപ്പോൾ ഇതിനെ വാങ്ങാനായിട്ട് ഒരു ആൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. പുള്ളി ഇപ്പോൾ കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പം മിക്കവാറും ഈ വണ്ടി പെട്ടെന്ന് തന്നെ നമ്മളുടെ ഇവിടെ നിന്ന് ബാക്കപ്പ് ആവും. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു വണ്ടി കുറവുണ്ട്. പിന്നീടുള്ള കാര്യമെന്ന് വെച്ചാൽ, ഒരു ദിവസം ഇതേപോലെ ഇരുന്ന് ഫേസ്ബുക്ക് ബ്രൗസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതാ കരിസ്മ. അപ്പോൾ ഈ വണ്ടി എനിക്ക് കിട്ടിയത്, നമ്മൾ പുള്ളി ഇട്ടിരുന്നത് ഒരു 20,000 രൂപയ്ക്കാണ്. നമ്മൾ അവസാനം കൂടുതൽ ഞാൻ പുള്ളിയെ പിടിച്ച് ചവിട്ടിയില്ല, ഒരു 15 രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എത്തിക്കാൻ വേണ്ടി, കൊച്ചിയിൽ നിന്നാണ് എടുത്തത്, കൊച്ചിയിൽ നിന്ന് ഇങ്ങനെ എത്തിക്കാനായിട്ട് 1,000 രൂപയായി. 1,000 രൂപയ്ക്ക് ഇത് എത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നായിട്ട് ഞാൻ ആദ്യം വിചാരിച്ച എന്തെങ്കിലും നേക്കഡ് ബൈക്ക് അല്ലെങ്കിൽ വല്ല കഫേ റേസർ അതുപോലത്തെ എന്തെങ്കിലും ഡയറക്ഷനിലോട്ട് പോകുന്നു. പക്ഷേ ഈ വണ്ടി ഒരുപാട് പഴയതല്ല, ബോഡി പാനൽസ് ഇല്ലാന്നേ ഉള്ളായിരുന്നുള്ളൂ, വണ്ടി മെക്കാനിക്കലി ഓക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിനകത്ത് ആകെ ഉണ്ടായിരുന്ന പാനലിൻ്റെ ഈ 2 സൈഡ് പാനൽ ടാങ്ക്, ബാക്കി എല്ലാ സാധനവും ഞാൻ പുതിയതാണ് വാങ്ങിയത്. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് കിട്ടുമായിരുന്നു, പക്ഷേ ഞാൻ എല്ലാം ബ്രാൻഡ് ന്യൂ വാങ്ങിച്ച്, ഒറ്റ ലോക്ക് പൊട്ടിയിട്ടില്ല, ഒരു പ്രശ്നമില്ല. അപ്പം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഇതുവരെ ഒരു 1 കിലോമീറ്റർ തികച്ച് ഓടിയിട്ടില്ല. ഇപ്പോൾ റണ്ണിങ് കണ്ടീഷനാണ്, ഓക്കെ. RXZ ഇതുവരെ ഒരു കഷ്ടി ഒരു 5 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വണ്ടി റിസ്റ്റോർ ചെയ്തിട്ട് ഇപ്പോൾ 3 വർഷമായി. ഷാവലിൻ ഇതുവരെ കഷ്ടി ഒരു 30 മീറ്റർ ഓടിച്ചിട്ടുണ്ട് ഞാൻ, ഓക്കെ. അത്ര പോലും ഓടിച്ചിട്ടില്ല. RD 350 നന്നായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതിന് അത് ബാധകമല്ല. ഈ ഷോഗണും അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ഉള്ളതുകൊണ്ട് അതിനും ഇത് ബാധകമല്ല. പിന്നെ നമ്മളുടെ എന്നുള്ള യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന RX100, അപ്പോൾ ഇതിനും ഈ പറഞ്ഞ പോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത്, കാരണം ഇത് വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല എന്ന്. അപ്പം എൻ്റെ പ്രശ്നം നിങ്ങൾക്ക് ഏകദേശം എന്ന് പറയുന്നത്, വണ്ടി വാങ്ങുക, കൂട്ടുക, ഇവിടെ കൊണ്ടുവന്ന് വെക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പാർട്സ് എല്ലാം വാങ്ങിക്കൂട്ടുക. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന നമ്മളുടെ എല്ലാ ചവറിൻ്റെ ഇടയിലും, നിങ്ങൾ കാണുന്ന ചവറിൻ്റെ ഇടയിൽ ഒരു 3 വണ്ടി പണിയാനുള്ള സാധനങ്ങളുണ്ട്. ഞാൻ കളിവാക്ക് പറഞ്ഞതല്ല. ഇതാ 1 ചാസി, 2 ചാസി, പിന്നെ അതിനകത്ത് ഒരു 10-20 ഫോർക്കുണ്ട്. ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് ഡിസ്ക് എൻ്റെ കയ്യിലാണ്. ഇപ്പോൾ അഹങ്കാരം പറയല്ല, ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ അപ്പാച്ചിയുടെ ഹബ്ബുള്ള എൻ്റെ കയ്യിലാണ്. അപ്പാച്ചി എന്ന് പറയുന്ന FR-F2 ഹബ്ബ്. പിന്നെ ഇതാ 1 ചാസി അവിടെ മുകളിൽ കിടപ്പുണ്ട്. പിന്നെ ഒരു ഫുൾ വണ്ടി ഞാൻ വാങ്ങിച്ച് 1-4 വർഷം മുമ്പേ, അത് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം എൻ്റെ പ്രശ്നം ഇതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടുകയാണ്, പക്ഷേ ഇത് ഉപയോഗിക്കുന്നില്ല. ഇതൊരു എക്സാമ്പിളാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു നല്ലൊരു എലി കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ മിക്കവാറും എത്രയും പെട്ടെന്ന് പുറത്താക്കണം. അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു അഭിപ്രായം കൂടെ ചോദിക്കുകയാണ്. അതായത്, നമ്മൾ ഇതിൽ നിന്ന് ഏത് വണ്ടികളൊക്കെ കൊടുക്കണം, അതോ വണ്ടികൾ കൊടുക്കണോ, അതോ ഇതേപോലെ വെച്ചുകൊണ്ടിരിക്കണം? കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു വണ്ടി റീസ്റ്റോർ ചെയ്യും, പിന്നെ ഈ പറഞ്ഞ പോലെ കാക്ക സീറ്റ് കുത്തി കയറും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കവർ വാങ്ങിച്ചിടും, കുറേ കഴിയുമ്പോൾ ആ കവർ കീറിപ്പോവും. ഇതൊരു ഓൺഗോയിങ് സംഭവമാണ്. അപ്പോൾ എന്തായാലും RD 350 കൊടുക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. RX100 കൊടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ വൈഫിൻ്റെ ഫേവറേറ്റ് അതാണ്. പിന്നെ അത് കഴിഞ്ഞ് RXZ, അതൊരു സ്മാരകമായിട്ട് ഇവിടെ ഇരുന്നോളും. ഇപ്പം ഇത് എൻ്റെ വണ്ടിയല്ല, അതുകൊണ്ട് ഇതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ളത് ഷവലിനും കരിസ്മയാണ്. അപ്പോൾ കരിസ്മ വിറ്റുപോകുന്ന കാര്യം അത്ര എളുപ്പമല്ല, കുറച്ച് പാടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ ഈ പ്രത്യേകിച്ചുള്ള ഡിസൈനിന് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഉള്ള കരിസ്മയിൽ ഏറ്റവും പവർഫുള്ളാണ്, ഫ്യൂൽ ഇഞ്ചക്റ്റഡാണ്, ECU ബേസ്ഡാണ്, അടിപൊളി വണ്ടിയാണ്. പക്ഷേ ലുക്കിൻ്റെ കാര്യത്തിൽ അവന്മാർ ഇത് കൊണ്ടുപോയി കോളായി കളഞ്ഞു. അത് കാരണം ഈ സാധനം വിറ്റുപോകാൻ പാടാണ്. പിന്നെ മറ്റേ 5-speed, ഞാൻ ആദ്യം വിചാരിച്ചത് അത് ബിഗ് ബോർ കിറ്റ് വെച്ച് ഇറക്കാമെന്നാണ്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ യൂട്യൂബേഴ്സിൻ്റെ അവസ്ഥയും, പിന്നെ ഇതുപോലെ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്തിട്ട് റോട്ടി ഇറങ്ങുമ്പോൾ ഉള്ള പ്രതികരണവും, അത് കഴിഞ്ഞിട്ടുള്ള ഒറ്റും,
പിന്നെ പോലീസ് വന്ന് പിടിക്കുന്നതും അതൊക്കെ വെച്ച് നോക്കുമ്പം എന്തായാലും നമ്മളൊരു സ്റ്റോക്ക് റിസ്റ്റോറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒരുപാട് ബ്രഷ് ശ്രദ്ധിച്ച് കാണും. ഞാൻ ആർ എക്സ് സെഡ് അധികം ഉപയോഗിക്കാറില്ല. കാരണം എന്താ, നമ്പർ പ്ലേറ്റ് ഇല്ല. നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതെന്ന് പറയുന്നത് ബുക്കും പേപ്പറും ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ടല്ല. ഇതിന് ബുക്കും പേപ്പറുണ്ട്, പക്ഷേ ഈ വണ്ടി ഫിറ്റ്നസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു വണ്ടിയെ റൂട്ട് ഇറക്കുന്ന പരിപാടി എനിക്കില്ല. അപ്പോൾ ഇതിനകത്ത് ഷൗലിനും അതുകൊണ്ടാണ് ഞാൻ ഓടിക്കാത്തത്, കാരണം ഇതിൻ്റെ ഫിറ്റ്നസ് തീർന്നിരിക്കുകയാണ്. ആർ ഡിക്ക് ഇപ്പോൾ ഇനി അടുത്ത 15 വർഷം വരെ ഫിറ്റ്നസ് ഉണ്ട്, ഒരു കുഴപ്പമില്ല. എൻ്റെ RX 100 ഒരു 5 വർഷം ഫിറ്റ്നസ് ഉണ്ട്. എന്താ, കരിസ്മ 2015 മോഡലാണ്. അപ്പോൾ ഇനി എങ്ങനെ പോയാലും ഒരു 10 വർഷം, 10 അല്ല, ഒരു 5-7 വർഷം ഇതിനും ഫിറ്റ്നസ് ഉണ്ട്. അതുകൊണ്ട് അതും കുഴപ്പമില്ല. ഇത് പിന്നെ ഇതിൻ്റെ ഓണർ നല്ല പക്ക ഫിറ്റ്നസ് എല്ലാം നല്ല കറക്റ്റായിട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനും കുഴപ്പമില്ല. 5 സ്പീഡും 135 5 സ്പീഡ്, അതായത് ആ ടാങ്കുള്ള വണ്ടി ഞാൻ പൊളിച്ചത് മെയിൻ റീസൺ അതിൻ്റെ ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ പണി തുടങ്ങിയപ്പോൾ ഫിറ്റ്നസ് ഉണ്ടായിരുന്നു, പക്ഷേ പണി തീർന്നൊക്കെ വന്നപ്പം അതിൻ്റെ ഫിറ്റ്നസ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ആ വണ്ടി അങ്ങ് എടുത്ത് ഒതുക്കി അങ്ങ് വെച്ചു. ഇനി അതിന് പേപ്പറെല്ലാം ശരിയാക്കിയിട്ടേ റോട്ടിലോട്ട് ഇറക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഇനി ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര വണ്ടിയുണ്ട്? 1, 2, 3, 4, 5, 6 രണ്ട് ചാസി അവിടെ, 7, 8 ഒന്ന് മുകളിൽ 9 പിന്നെ വരുന്ന ഒരു ചാസി, 10 വണ്ടികൾ ഇപ്പം ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് ഈ മറ്റേ പഞ്ചാബി ഹൗസിൽ പറയുന്ന പോലെ കുറച്ച് ചെരുപ്പുകൾ വേറെ കാലിൽ കയറി പോയിട്ടുണ്ടെന്നുള്ള അതേ സിറ്റുവേഷനിൽ കുറച്ച് 1-2 വണ്ടികൾ പുറത്തു വേണം. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം വണ്ടി കളക്ഷൻ പാഷൻ മാറി ഇപ്പോൾ ഏകദേശം ഒരു മെൻ്റൽ സിറ്റുവേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിലുള്ളവരും ഇത് കാണുമ്പം അവർക്കും തോന്നുന്ന ഇതാണ് എന്നുവെച്ചാൽ ഇവന് വട്ടായി. എന്തെങ്കിലും സാധനം ഓൺലൈൻ കിട്ടുകയാണെങ്കിൽ അപ്പം ചാടിക്കയറി വാങ്ങും ഇതിനൊക്കെ ഉള്ള. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് ഞാൻ നടക്കുകയാണ്. അപ്പം എല്ലാവരും ഞാൻ പെട്ടെന്ന് റിക്കവർ ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനയുടെ കൂടെ. പക്ഷേ കാര്യമായിട്ട് പ്രാർത്ഥിക്കേണ്ട, പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഞാൻ നന്നായി പോവും. അങ്ങനെ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാതാവും. എനിക്ക് ഈ വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോ പ്രാവശ്യം ഒരു പുതിയ കളിപ്പാട്ടം എടുത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ഗ്യാരേജിലോട്ട് വരുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് വേറെയാണ്. അതുകൊണ്ട് നമ്മളെന്തായാലും ഇനിയും വണ്ടി കളക്ട് ചെയ്യും. ഞാനിപ്പോഴും നോക്കുന്നുണ്ട്. ഷാലിൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ വേറെ ഇതിനെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഏതെങ്കിലും വണ്ടി വാങ്ങിച്ച് വീണ്ടും റീബിൽഡ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതാണ് പ്ലാൻ. അപ്പം ഇന്നലെ ഇട്ട വീഡിയോയിൽ ആൾക്കാർക്ക് RX-Z കുറിച്ചുള്ള ഒരു അതിട്ടില്ലായിരുന്നു, പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ സംസാരിച്ചു. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് അതിൻ്റെ വില കൂടുന്നത്. കാരണം ഇപ്പം ഈ വണ്ടികൾ മോഹിച്ച് നിന്ന ആൾക്കാർ അത്യാവശ്യം നല്ല നിലയിലെത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം എൻ്റെയൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇറങ്ങിയ വണ്ടിയാണ്. അപ്പം ആ സമയത്ത് ഇതിനെ ആഗ്രഹിച്ച് അന്ന് വാങ്ങാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ വീട്ടുകാർ വാങ്ങിച്ച് തരില്ല, EMI ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ ജനറേഷനെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഡ്യൂക്ക് 390 അല്ലെങ്കിൽ RC 390 ഉള്ളത് പോലെയാണ് നമ്മളുടെ അന്നത്തെ കാലത്ത് യമഹ ബൈക്സ്, അതും 135. അത് പറഞ്ഞ എന്നാൽ മനസ്സിലാവത്തില്ല. പാര വയ്ക്കാൻ ഒരുപാട് ബന്ധുക്കളുണ്ട്, അതായത് ആൻറ്റി, അമ്മൂമ്മമാർ, പിന്നെ വേറെ റിലേറ്റീവ്സ്, കസിൻസ്, അവരെല്ലാവരും പറയും അയ്യോ ഇവന് 135 ആണ് വാങ്ങിച്ചു കൊടുത്തത്, 100 തന്നെ ഭയങ്കര പവറാണ്, 135 ഒക്കെ ഇവരെ കൊണ്ട് താങ്ങുമോ? അതോടെ തീർന്നു. അപ്പോൾ അമ്മ പതുക്കെ താക്കോൽ വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് കണി കാണാൻ പോലും കിട്ടത്തില്ല. അപ്പം അങ്ങനത്തെയൊക്കെ പാരകൾ അതിജീവിച്ച് ഇന്ന് ഇങ്ങനത്തെ ഒരു വണ്ടി വാങ്ങാൻ കഴിവുള്ള ഒരാൾക്ക് എന്തായാലും അത് വാങ്ങണം, എന്ത് വില കൊടുത്തും അത് വാങ്ങണം. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ വില ഇപ്പോൾ കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് RX-Z എന്ന് പറയുന്ന നല്ല വണ്ടിയൊക്കെ തന്നെയാണ്, പക്ഷെ അന്ന് ഇറങ്ങിയ സമയത്ത് ഇത് ഫ്ലോപ്പായിരുന്നു. വണ്ടിക്ക് ഒരു പ്രത്യേക ലുക്കുണ്ട്, ആ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ പ്രീവിയസ് ജനറേഷനിലുള്ള ചില ഫ്രണ്ട്സ് ഉണ്ട്, അതായത് നമ്മളെക്കാട്ടി 1-2 വയസ്സ് മൂത്ത ആൾക്കാർക്ക്, അവർക്കിത് ഇഷ്ടമല്ല. അവർ പറയുന്നത് എന്തോന്ന് ഇത് ഒരു സുഖമുള്ള ഷേപ്പല്ല. RX 100, RX 135, RX-G അതിൻ്റെയൊക്കെ ഷേപ്പ് എന്ന് പറയുന്ന ക്ലാസിക് ഷേപ്പാണ്. അപ്പോൾ അവർ പറയുന്ന ഞാൻ 100% യോജിക്കുന്നു. ചിലവർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ആൾക്കാർ പറയുമല്ലോ, ബ്യൂട്ടി ഈസ് ഇൻ ദി ഐ ഓഫ് ദ ബിഹോൾഡർ. ഓഹ്, ഇത്രയും ഇംഗ്ലീഷ്
ഒരുമിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു എന്തോ പോലെ. അപ്പം അത് കാരണം ആ വണ്ടി ഇഷ്ടമുള്ളവർ താല്പര്യമുള്ളവർ വാങ്ങിക്കുക. ഒറിജിനൽ ഫയൽ സ്പീഡ്, അതായത് കൺവേർട്ടഡ് അല്ലാതെ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ അതൊരു അസറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 2.5 നിൽക്കുകയാണ്. ഇതൊരു 3 വരെ എങ്കിൽ പോവും, പോയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കയറത്തില്ല. അപ്പോൾ ഒരു 1.75 1.60 ആ റേഞ്ചിന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. പണിഞ്ഞ് ഫുൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാലത്ത് അത് നല്ല വിലയ്ക്ക് പോകും. പക്ഷേ ഒറിജിനൽ കേരള ആയിരിക്കണം, ഒറിജിനൽ ഫൈവ് സ്പീഡായിരിക്കണം. അപ്പോൾ കൺവേർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വണ്ടി വണ്ടിയല്ലാതെ ആവത്തൊന്നുമില്ല, സെയിം പെർഫോമൻസ് ഒക്കെയാണ് കൺവേർട്ട് ചെയ്ത വണ്ടിക്കും. പക്ഷേ ഈ കൺവേർട്ട് ചെയ്ത വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അറിയാം അവന് ഒറിജിനൽ കിട്ടാത്തതുകൊണ്ടാവും കൺവേർട്ട് ചെയ്തതാണെന്ന്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് വലിയൊരു എന്താ പറയട്ടെ ഒരു ഡ്രോബാക്കാണ്. അതുകൊണ്ട് എപ്പോഴും വാങ്ങുകയാണെങ്കിൽ എല്ലാം ക്ലിയർ ആയിട്ടുള്ള പക്ക, നമുക്ക് ഏറ്റവും വാങ്ങാൻ പറ്റുന്ന നമ്മളുടെ കൊക്കിൽ ഒതുങ്ങുന്ന ഏറ്റവും നല്ല വണ്ടി അത് വാങ്ങാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ തോന്നുന്ന പോലെ പതുക്കെ റീസ്റ്റോർ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പണ്ട് OLX വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എവിടെ നിന്ന് കിട്ടുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ട ആവേശം വന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിടിച്ച് ഒരു 6 വാങ്ങുമെന്ന് പറഞ്ഞാൽ OLX ഫേസ്ബുക്കും തപ്പിക്കഴിഞ്ഞാൽ മിക്കവാറും തേപ്പ് കിട്ടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ OLX വീഡിയോസ് വാച്ച് ചെയ്യുക. ഒരു വണ്ടി വാങ്ങുന്നതിന് മുമ്പേ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയകൾ കിട്ടും എന്തൊക്കെയാണ് പറ്റിപ്പൂടായ്പ നടക്കുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ചെറിയ വിലയ്ക്ക് എങ്ങനെ വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല നീളം കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ രാത്രി സമയത്തെ സമയമുള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. പിന്നെ ഇംഗ്ലീഷ് പ്രേക്ഷകർ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്, കാരണം കുറേ നാളായിട്ട് മലയാളം വീഡിയോസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം അവർക്കുള്ള വീഡിയോയും കൂടെ ചെയ്യാം താമസിക്കാതെ. അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.